എന്നും രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് മേക്കപ്പ് ഇടാൻ മെനക്കെടാൻ വയ്യ എന്ന് വിചാരിക്കുന്നവരാണോ? പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ലുക്ക് കാണിച്ചു തരാം. മോയ്സ്ചറൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഐബ്രോ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നു. കളർ കറക്റ്റിംഗ് കൺസീലർ. ഇനിയും ഒരു ബ്രൈറ്റർ ഷെയ്ഡ് ഓഫ് കൺസീലർ. ഇത് വേണമെങ്കിൽ മാത്രമേ ഉള്ളൂ, ഓപ്ഷണലാണ്. ബ്ലെൻഡ് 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 ബ്ലെൻഡ്. ഇത് മിക്സ് ചെയ്തു ആദ്യം തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ. ഒരു സ്റ്റെപ്പ് അങ്ങ് വേർഡ് ചെയ്യാം. ഇതിലൊരു കളർ വരാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നാഴ്സിൻ്റെ ഓർഗാസമാണ്. ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണ്. 1 മിനിറ്റ് എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഐ ഷാഡോ. ഞാൻ എൻ്റെ യൂഷ്വൽ ബ്രോൺസറാണ്. ലാസ്റ്റായിട്ട് ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും. ആൻഡ് ഐ എം റെഡി. ഞാൻ എന്നും മസ്കാരയും ഫൗണ്ടേഷനും ഇടാത്ത ഒരാളാണ്. സോ ലെറ്റ് മീ നോ വാട്ട് യു തിങ്ക്. ഇത് ട്രൈ ചെയ്തിട്ട് എന്നെ അറിയിക്കൂ.